ഹലോ, നമ്മളിന്ന് കാർ വാഷ് ചെയ്യാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാണ് കേട്ടോ. ഇത് കുട്ടനെല്ലൂരാണ് സ്ഥലം. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ ഈ ഒരു സ്ഥലം. അപ്പോൾ ഈ കാർ വാഷ് ചെയ്യുന്ന ആ ഒരു ഏരിയയിൽ തന്നെയായിട്ട് നിറയെ ഷോപ്സ് ഉണ്ട് കേട്ടോ. ബർഗർ സ്പേസും പിന്നെ വേഫിൾ സ്ട്രീറ്റ്, അങ്ങനെ കുറേ ഷോപ്സ് ഉണ്ട്. താഴെ നിറയെ ഷോപ്സ്, മുകളിൽ അതിൻ്റെ ഡൈനിങ്ങും ആണ് വരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ബർഗർ സ്പേസിൽ പോയിട്ട് 2 ബർഗർ ഓർഡർ ചെയ്തു. ഒരു XXX ബർഗറും പിന്നെ ഒരു ചീസ് ബർഗറും ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ അതൊക്കെ ഓർഡർ ചെയ്ത് മുകളിൽ വന്ന് വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ആ നേരം കൊണ്ട് നമ്മളൊരു ടെൻഡർ കോക്കനട്ട് ഷേക്ക് ഓർഡർ ചെയ്തു. അപ്പോൾ അത് ആണ് ആദ്യം വന്നത്. അതിനുശേഷം നമ്മുടെ ബർഗറും വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കാർ അവിടെ അവർ വാഷ് ചെയ്യുന്നത് കാണാനായിട്ട് പറ്റും. നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു സ്ഥലം. നട്ടാപ്പുറം ഉച്ച സമയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നപ്പോൾ നമ്മുടെ ബർഗർ വന്നു. എനിക്ക് തോന്നുന്നു ഡബിൾ ചീസ് ബർഗറാണെന്ന് തോന്നുന്നു കേട്ടോ ഒരെണ്ണം. മറ്റേത് XXX ബർഗറും. രണ്ടും നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഷെയ്ക്കും കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ നമ്മൾ കാറൊക്കെ തിരിച്ച് വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.